അഞ്ജലി ശിവന്റെ കുഞ്ഞിന്റെ അമ്മയാവുകയാണ് ചെയ്യുന്നത്. അതെ, അഞ്ജലി ഉടനെ തന്നെ ഗർഭിണിയാകാൻ പോകുന്നു. അഞ്ജലി ഒരു അമ്മയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയും ശിവൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയും സ്വാതന്ത്ര്യം വീട്ടിൽ ഒരുപോലെ എല്ലാവരെയും ഞെട്ടിക്കുകയും ഇരട്ടി സന്തോഷം വരികയുമാണ് ചെയ്യുന്നത്. ആദ്യമായി ആ തറവാട്ടിലേക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. ആർക്കും എളുപ്പം വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല അത്. മാധുവേദു യാത്ര കഴിഞ്ഞ് ശിവനും അഞ്ജലിയും പരസ്പരം സ്നേഹത്തോടുകൂടിയും പരസ്പരം മനസ്സിലാക്കിയും ഒരുമിച്ച് കഴിഞ്ഞു വന്ന ശേഷം അവർ ഒന്നായി ചേർന്ന കാര്യവും എല്ലാവരും അറിയുകയാണ്. അങ്ങനെ അഞ്ജലിയും ശിവനും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും ഒന്നായി തീർന്നുവെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നു. അവരുടെ സ്നേഹത്തിൻ്റെ അടയാളമായി അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഓരോരുത്തരെയും എന്തിനേറെ അവരെക്കാളേറെ ശിവനെയും അഞ്ജലിയെക്കാളേറെ സന്തോഷിപ്പിക്കുകയാണ്. ഹരിക്കും അപർണയ്ക്കും ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നതിന് മുൻപേ തന്നെ ശിവനും അഞ്ജലിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. അതോടുകൂടി പ്രണയിച്ച് വിവാഹം കഴിച്ച ഹരിയെയും അപർണയെക്കാൾ ഏറെ സ്നേഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവനാണ് ശിവനും അഞ്ജലിയും എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ മാധവേദു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്ന അഞ്ജലിക്കും ശിവനും ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത തേടിയെത്തുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അഞ്ജലി എളുപ്പം മനം പുരട്ടൽ പോലെ വരികയും ഛർദ്ദിക്കുകയുമാണ് ചെയ്യുന്നത്. ആദ്യമൊന്നും ആർക്കും കാര്യം മനസ്സിലായില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ദേവിക്കും അതുപോലെ തന്നെ ശിവന്റെ അമ്മയ്ക്കും കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അങ്ങനെ അതോടുകൂടി അഞ്ജലി ഗർഭിണിയാണെന്നുള്ള ആ സന്തോഷ വാർത്ത അവർ തന്നെ സ്വാതന്ത്ര്യം വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കുകയാണ്. നാണം കൊണ്ട് അഞ്ജലി തല കുനിക്കുന്നു. ശിവന് സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ ഓടി വീട്ടിലെത്തുകയും അഞ്ജലിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിലും ചുണ്ടിലും ഒരു ചുടു ചുംബനം കൊടുക്കുകയും സന്തോഷം അടക്കിപ്പിടിക്കാൻ കഴിയാതെ അഞ്ജലിയെ എടുത്തുയർത്തുകയും എല്ലാവർക്കും മുമ്പിൽ വെച്ച് എടുത്തുയർത്തുകയും അങ്ങനെ സന്തോഷം